ഗായ്സ്, വെൽക്കം ടു അവർ ചാനൽ. നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കാണണം. കണ്ടു ഇഷ്ടപ്പെട്ടണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തണം. ഗായ്സ്, ഇന്ന് ഞങ്ങൾ വന്നേക്കുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ്. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സിമ്പിളായി തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ എല്ലാം വീടുകളിൽ ജീൻസ് ഉപയോഗിക്കുന്ന ആളുകൾ കാണും. ആ ജീൻസിൻ്റെയൊക്കെ ക്ലോത്ത് വെച്ചാണ് നമ്മൾ ഇന്ന് ക്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്. ഏതെങ്കിലും ഒരു പഴയ ജീൻസിൻ്റെ ഒരു ചെറിയ കഷ്ണം മതിയാകും നമുക്ക് ഈ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ജീൻസ് മെറ്റീരിയൽ വെച്ച് ഒരു പേഴ്സാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി നമ്മൾ എടുത്തേക്കുന്നത് ഒരു ജീൻസിൻ്റെ ക്ലോത്താണ്. അതൊരു ചെറിയ കഷ്ണം ഒരു ജീൻസിൻ്റെ ഭാഗെടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ സൈഡിലൊന്ന് സ്റ്റിച്ച് വിടിയിപ്പിച്ച് കൊടുക്കാം. എന്നിട്ടിപ്പോൾ നമുക്ക് രണ്ട് സ്റ്റിച്ച് വിടിയിപ്പിച്ചപ്പോൾ നമുക്ക് രണ്ട് ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഒരളവിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് സൈഡിൽ കട്ടിയുള്ളൊരു ഭാഗമുണ്ട്, അതായത് ജീൻസിൻ്റെ അടിച്ചേക്കണ സ്റ്റിച്ച് ചെയ്തേക്കണ ഒരു ഭാഗമുണ്ട്, അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജീൻസ് മടക്കി വെച്ച് നോക്കുമ്പോൾ കൃത്യം അളവാണോ എന്ന് നോക്കാം. അളവല്ലെങ്കിൽ നമ്മൾ ഇത്തിരി കൂടി ഒന്ന് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ഷേപ്പിലാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഒരുവിധം നമ്മുടെ പേഴ്സിന് എന്തോരം നീളം വീതി വേണോ അതിനളവിൽ വേണം നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞങ്ങളൊരു മീഡിയം സൈസ് പേഴ്സാണ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സൈസ് ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടതൊരു സിബ്ബാണ്, അതായത് നമ്മുടെ പഴയ ഏതെങ്കിലും ബാഗിൻ്റെയോ പേഴ്സിൻ്റെയോ ഒക്കെ സിബ്ബ് നമുക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. ഇപ്പോൾ ഒരു ചെറിയ സിബ്ബാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ സിബ്ബ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പേഴ്സിൻ്റെ അളവിൽ തന്നെ ഉള്ളത് ഒപ്പിച്ചെടുക്കാനായിട്ട് നോക്കാം. ഇനി നമുക്ക് നമ്മൾ മടക്കി വെച്ചേക്കുന്ന ജീൻസിൻ്റെ ഇതുണ്ട്, അത് നമുക്കൊരു നൂലും സൂചി ഉപയോഗിച്ച് ഒന്ന് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ കൈവച്ച് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഒന്ന് ചെറുതായിട്ടൊന്ന് തുന്നിക്കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സൈഡ് തുന്നിക്കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡും ഒന്ന് തുന്നിയെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പേഴ്സിന് സിബ്ബാണ് വെച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾ സിബ്ബ് വെക്കണ സൈഡിൽ ആദ്യം തന്നെ നമ്മളൊന്ന് വെച്ച് നോക്കാം സിബ്ബ്. സിബ്ബ് തുറന്നിട്ടിട്ട് വേണം നമ്മൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതും നമ്മൾ നൂലും സൂചിയും വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ, തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തയ്യൽ മെഷീനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പതിയെ പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ, അതായത് അകത്തേക്ക് വേണം നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കാരണം കറക്റ്റ് സ്റ്റിച്ച് അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ചിൻ്റെ മാർക്കിങ്സും പിന്നെ സിബ് നമുക്കൊക്കെ അടയ്ക്കാനും തുറക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പം ഒരുവിധം ആളുകളും ലെങ്ത്തുള്ള ജീൻസൊക്കെ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ആ കട്ട് ചെയ്യുന്ന ഒരു ചെറിയ പീസ് മതി നമുക്കിതുപോലെയുള്ള പേഴ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യാൻ കുറേ ടൈമൊക്കെ എടുക്കും, കാരണം നമ്മൾ കൈ വെച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ തയ്യൽ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് വെറും 5 മിനിറ്റിൽ ചെയ്തെടുക്കാം. ഇതിപ്പോൾ തയ്യൽ മെഷീൻ ഇല്ലാത്ത ആളുകളുണ്ടാവും, അവർക്ക് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ തുന്നി കാണിച്ചു തന്നത്. ഇപ്പം നമ്മൾ രണ്ട് സൈഡും നമ്മുടെ പേഴ്സൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് നോക്കാം. നമ്മൾ കറക്റ്റായിട്ടാണ് തുന്നിയേക്കണമെങ്കിൽ നമ്മുടെ പേഴ്സ് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പം നമ്മളൊരുവിധം കറക്റ്റായിട്ട് തന്നെയാണ് തുന്നിയെടുത്തേക്കുന്നത്. ഇപ്പോൾ നമ്മൾ സിബ്ബൊക്കെ വെച്ച് തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത്, നമ്മൾ വേസ്റ്റായ ജീൻസിൻ്റെ വേറെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ചെറിയ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ നിങ്ങൾക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ആ ജീൻസിൻ്റെ പേഴ്സിന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പൂവ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കണേ. അപ്പോൾ നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തേക്കണേ, അതൊന്ന് രണ്ടായിട്ട് മടക്കാം. മടക്കിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടി നമുക്കൊന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതൊരളവൊന്നുമില്ല, നിങ്ങൾക്ക് എന്തോരം വലിയ പൂവ് വേണം അതിനനുസരിച്ച് നിങ്ങൾക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു സൂചി നൂലാണ് എടുക്കുന്നത്. അതിപ്പോൾ നമ്മുടെ ജീൻസിൻ്റെ ക്ലോത്തിന് യോജിച്ച നൂല് തന്നെ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് ഇടാനായിട്ട് നോക്കുക. കാരണം ഇത് ഫ്രണ്ടിൽ നമ്മൾ തുന്നുമ്പോൾ വരും, അതുകൊണ്ടാണ്. ഇനി നമ്മൾ ഇതൊന്ന് സൈഡിൽ കൂടെ ഒന്ന് റൗണ്ടിൽ, അതായത് ആ നമ്മൾ കട്ട് ചെയ്തെടുത്ത റൗണ്ട്, ആ റൗണ്ടിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ വട്ടത്തിലൊന്ന് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. പതിയെ നമ്മളത് തുന്നിയെടുക്കാനായിട്ട് നോക്കാം. ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണിക്കണ പോലെ തന്നെ നിങ്ങൾ തുന്നിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ആ പൂവായിട്ട് നമുക്ക് കറക്റ്റ് അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മൾ അറ്റം വരെ ഒന്ന് തുന്നി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ആദ്യത്തെ നൂലിൻ്റെ അറ്റവും ഇപ്പോൾ അവസാനിപ്പിച്ചേക്കണ നൂലിൻ്റെ അറ്റവും കൂടി പിടിച്ചിട്ട്, അതായത് കറക്റ്റായിട്ട് പിടിച്ചിട്ട് നമ്മൾ പതിയെ ഒന്ന് കൈവച്ച് വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ശരിക്കും പിടിച്ചിട്ട് വേണം ഒന്ന് വലിച്ചു കൊടുക്കാനായിട്ട്, എന്നാലാണ് നമുക്ക് ആ പൂവിൻ്റെ ആ കറക്റ്റ് ഷേപ്പിൽ അത് വരുള്ളൂ. ഇപ്പോൾ ജീൻസിൻ്റെ തുണിയായത് ഒത്തിരി കട്ടിയൊക്കെ ഉണ്ടാവും, അപ്പോൾ വലിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ കൂടി നിങ്ങൾ പതിയെ വലിച്ച് പൂവിൻ്റെ ഷേപ്പിലാക്കാൻ നോക്കാം. ഇപ്പോൾ ഒരുവിധം നമുക്ക് പൂവിൻ്റെ ഷേപ്പിലായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അടിയിലൊന്ന് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ആ പൂവിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അതിൻ്റെ അടിയിലൊന്ന് തുന്നി കൊടുക്കുന്നത്.
അപ്പം നമ്മൾ പൂവിൻ്റെ ഷേപ്പിലൊക്കെ കറക്റ്റായിട്ട് നമ്മൾ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്ക്, അതായത് നമുക്ക് ഇതിൻ്റെ നടുക്കിക്കൂടെ ഒന്ന് എന്തെങ്കിലും മുത്തോ, നിങ്ങൾക്കിപ്പോൾ എന്താണ് ഡെക്കറേറ്റ് ചെയ്യാനുള്ളത്, മുത്തെങ്കിൽ മുത്ത്, തെർമോക്കോൾ ബോൾസ് ഉണ്ടെങ്കിൽ അത്, എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഡെക്കറേഷൻ ചെയ്യാം. അപ്പം നമ്മളൊരു മുത്ത് വെച്ചാണ് ഡെക്കറേറ്റ് ചെയ്യാൻ പോണത്. ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണ പൂവ് അവിടെ എവിടെയാണ് നമ്മൾ ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ വെച്ച് നമ്മളൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ മുത്തിട്ട് ഒന്ന് തുന്നിയെടുക്കാം. അതുപോലെ നമ്മൾ ബാക്കി പൂക്കളും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പേഴ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. വേസ്റ്റായ ഒരു മെറ്റീരിയൽ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തതെന്ന് നിങ്ങൾ ആലോചിക്കാം. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയൊരു നല്ലൊരു പേഴ്സാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ജീൻസ് മെറ്റീരിയൽ വേസ്റ്റ് വെച്ച് നമ്മൾക്ക് പേഴ്സ് മാത്രമല്ല ഫ്ലവർ അതുപോലെ പല പല ക്രാഫ്റ്റ് വർക്കും ചെയ്യാൻ പറ്റും. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്താം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.